ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് ഫാലോ ബഡ്ജീസിനെ കുറിച്ചാണ്. ഇവർ നമ്മുടെ നോർമൽ ബഡ്ജീസും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരുടെ കണ്ണ് റെഡ് ഐ ആയിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ബോഡിയിൽ മാർക്കിങ്സ് കാണും. നമ്മുടെ നോർമൽ റെഡ് ഐ ബഡ്ജീസിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ റെഡ് ഐ ബഡ്ജീസ് കോമൺലി 3 കളറിലാണ് കാണാറ്: വൈറ്റ്, യെല്ലോ, ക്രിമിനോ. ആ സമയത്ത് അവരുടെ ബോഡിയിൽ മാർക്കിങ്സ് ഒന്നും തന്നെ കാണുകയില്ല. ഈ ഫാലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ബോഡിയിൽ മാർക്കിങ്സ് കാണും, അതുപോലെ തന്നെ കണ്ണ് റെഡ് ആയിരിക്കും. ഇവരെ നമുക്ക് നോർമൽ ബഡ്ജീസിനെ കീപ്പ് ചെയ്യുന്ന പോലെ നമുക്ക് കീപ്പ് ചെയ്യാനും ബ്രീഡ് ചെയ്യിപ്പിക്കാനും എല്ലാം തന്നെ പറ്റുന്നതാണ്. ഇതിൻ്റെ ബോഡിയിലുള്ളൊരു വ്യത്യാസം മാത്രമേ ഇത് മറ്റ് ബഡ്ജീസിനെ അപേക്ഷിച്ച് ഇതിനെ വേറിട്ട് നിർത്തുന്നുള്ളൂ. അപ്പം ഇവരെ നമുക്ക് പെയർ ചെയ്യിക്കുമ്പോൾ എപ്പോഴും വിഷ്വൽ ഫാലോസ് തന്നെ മെയിലും ഫീമെയിലും വെച്ച് പെയർ ചെയ്യിക്കുന്നതാണ് നല്ലത്. കാരണം ഇവരൊരു റെസസീവ് മ്യൂട്ടേഷൻ ആയതുകൊണ്ട് തന്നെ ഇവരെ നമ്മൾ വിഷ്വലായിട്ടുള്ള ബേർഡിനെ പെയർ ചെയ്യിച്ചാൽ നമുക്ക് കൂടുതലും ഫാലോസ് തന്നെ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ സ്പ്ലിറ്റിനെ ഒക്കെ ഇട്ട് വേണം ചെയ്യാൻ നമുക്ക്. അതുപോലെ തന്നെ ഇവരുടെ കേജ് ഒരുക്കുന്നതാണെങ്കിലും ഇവരുടെ ഫുഡ് എല്ലാം തന്നെ മറ്റ് ബഡ്ജീസുമായിട്ട് പ്രത്യേകിച്ച് വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. ഞാനിവിടെ കൊടുക്കുന്ന ഫുഡുകൾ വെജിറ്റബിൾസ് ആണ് ഡെയിലി വൺസ് കൊടുക്കാറ്. ക്യാരറ്റ്, ബീട്രൂട്ട്, എഗ് ഫുഡ്, കടല, ഗോതമ്പ്, പയർ, അങ്ങനത്തെ ഒരുമാതിരിപ്പെട്ട ബേർഡ്സിന് കൊടുക്കുന്ന എല്ലാം തന്നെ ഞാൻ ഇവർക്ക് സപ്ലൈ ചെയ്യാറുണ്ട്. പിന്നെ പൊതുവെ ഫുൾ ടൈം തിന കേജിൽ നമ്മൾ കീപ്പ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ കടൽനാക്ക് കൊടുക്കാറുണ്ട്. പിന്നെ ഇടയ്ക്ക് സൺഫ്ലവർ സീഡ് കൊടുക്കാറുണ്ട്. ഇവർ നല്ലോണം കഴിക്കും. നമുക്ക് നല്ല രീതിയിൽ ഇവരെ ബ്രീഡ് ചെയ്യിപ്പിച്ച് കുട്ടികളെ ഇറക്കാൻ സാധിക്കും. ഞാനിവിടെ കൂടുതലും പോട്ടാണ് യൂസ് ചെയ്യുന്നത്. എനിക്ക് കുറേ കൂടെ കൺവീനിയൻ്റ് ആയിട്ട് തോന്നിയത് പോട്ടാണ് ബോക്സിനെ അപേക്ഷിച്ച്. അത് ചേഞ്ചസ് വരാം, ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വരുന്നത്. എനിക്ക് കുറേ കൂടെ ഈസിലി ആയിട്ട് തോന്നിയത് പോട്ടാണ്. ഞാൻ ഇവർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കേജിൻ്റെ സൈസ് 2 അടി നീളം, 1.5 അടി വീതി, 1.5 അടി ഹൈറ്റാണ് ബ്രീഡിങ്ങിന് വേണ്ടി യൂസ് ചെയ്യാറ്. അതുപോലെ തന്നെ ഓരോ ബ്രീഡിങ് കഴിയുമ്പോഴും ഇവർക്ക് റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് 3 അടി നീളം, 2 അടി വീതി, 2 അടി ഹൈറ്റുള്ള ഫ്ലൈയിങ് കേജുകളിൽ ഇടാറുണ്ട്. അപ്പോൾ ഞാനിവിടെ വർഷത്തിൽ 3 വട്ടമാണ് ഇവരെ ബ്രീഡ് ചെയ്യിപ്പിക്കാറ്. അത് കഴിഞ്ഞിട്ട് ഇവർക്ക് റെസ്റ്റ് കൊടുത്ത് മാറ്റാറാണ് പതിവ്. നമ്മുടെ കയ്യിൽ എക്സ്ട്രാ പേയേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ ഓരോ ബ്രീഡിങ് കഴിയുമ്പോഴും ഞാൻ ഇവരെ മാറ്റി അടുത്ത ബേർഡ്സിനെ ബ്രീഡിങ്ങിനാണ് ഇടാറ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഹെൽത്ത് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്ത് ഇവരെ കൊണ്ടുപോകാൻ സാധിക്കും. എനിക്കിവിടെ ആവറേജ് 5 എഗ്ഗാണ് ഫാലോസ് ചെയ്യാറ്. അതിൽ നമുക്കൊരു 4 എഗ്ഗ് വരെയൊക്കെ വിരിഞ്ഞ് കിട്ടാറുണ്ട്. ഡെയിലി നമ്മൾ ഈ വെജിറ്റബിൾസ്, സോഫ്റ്റ് ഫുഡ്, എഗ് ഫുഡ്, അങ്ങനത്തെ വെറൈറ്റി ഫുഡുകൾ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് വിരിയുന്ന കുട്ടികളെല്ലാം തന്നെ നമുക്ക് നെസ്റ്റ് ഔട്ടാക്കി കിട്ടാറുമുണ്ട്. നമ്മൾ നെസ്റ്റ് ഔട്ടായി ഒരു 2 ആഴ്ച പേരൻസിനോട് ഇട്ടതിന് ശേഷം നമ്മൾ ഫ്ലൈയിങ് കേജിലോട്ട് മാറ്റി ആണ് നമ്മളിവരെ സെയിൽ ചെയ്യാറ്. അതുപോലെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇതിൻ്റെ മെയിൽ ഫീമെയിൽ ഐഡൻറ്റിഫിക്കേഷനാണ്. അത് മെയിൽസ് ഇവരുടെ ബീക്കിന് തൊട്ട് മേളത്തെ മൂക്കിൻ്റെ കളറ് ഒരു പിങ്ക് ഷെയ്ഡായിരിക്കും മെയിൽസിൽ വരുന്നത്. സോ ഇത് ഫീമെയിൽസിൽ നമ്മുടെ നോർമൽ ബഡ്ജീസിൻ്റെ കൂട്ട് തന്നെ വൈറ്റ് ആയിരിക്കും. അഡൽട്ട് സ്റ്റേജ് വരുമ്പോഴത്തേക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ് കയറി വരും. മെയിൽസിൽ പൊതുവെ പിങ്ക് ഷെയ്ഡാണ് മൂക്കിന് വരുന്നത്. അപ്പോൾ ഇത്രയാണ് ഇവരുടെ ഒരു ഡീറ്റെയിൽസ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വേറെ ഒരു വെറൈറ്റി ബേർഡ്സിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.